ഹലോ ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ ഹിസ്റ്ററിയിലെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ദാറ്റ് ഈസ് ഏർലി മിഡീവൽ ഇന്ത്യ. എക്സാമുകൾക്ക് ഇതിൽ നിന്ന് പലപ്പോഴും ചോദ്യങ്ങൾ വരാറുണ്ട്. സോ ഒട്ടും ടെൻഷനില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്കിത് പഠിച്ചെടുക്കാം. സോ നമ്മളിന്ന് ആദ്യം നോക്കാൻ പോകുന്നതിൻ്റെ ഒരു ഓവറോൾ സ്ട്രക്ചർ ഞാൻ ആദ്യം എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതിനുശേഷം നമുക്ക് ഈ പോയിന്റ്സിലേക്ക് വരാം. ഓക്കെ, അതായത് ആദ്യം തന്നെ നമുക്ക് ഹർഷവർദ്ധന രാജാവിൻ്റെ മരണശേഷമുള്ള ഉത്തരേന്ത്യയുടെ അവസ്ഥ നോക്കാം. ലെറ്റ്സ് അണ്ടർസ്റ്റാൻഡ് ദിസ് സിംപ്ലി. ഹർഷവർദ്ധന രാജാവിൻ്റെ മരണത്തിന് ശേഷം ഏകദേശം 500 വർഷത്തോളം നോർത്ത് ഇന്ത്യയിൽ ഒരു രാഷ്ട്രീയ ഐക്യവും ഉണ്ടായിരുന്നില്ല. രാജ്യം മുഴുവൻ ഒരുപാട് ചെറിയ ചെറിയ രാജ്യങ്ങളായി വിഭജിക്കപ്പെട്ടു കിടക്കുകയായിരുന്നു. ഈ ചെറിയ രാജ്യങ്ങൾ എപ്പോഴും തമ്മിൽ തല്ലുകൂടിക്കൊണ്ടേയിരുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധങ്ങൾ കാരണം ഇവരുടെ അതിർത്തികൾ എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കുമായിരുന്നു. ഈ അവസ്ഥയാണ് നമ്മൾ പൊളിറ്റിക്കൽ ഫ്രാഗ്മെന്റേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു വലിയ രാജ്യം ചെറിയ ചെറിയ രാജ്യങ്ങളായിട്ട് ചിതറിപ്പോകുന്ന അവസ്ഥ. സോ ഇതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. There was no political unity for about 500 years and divided into many small kingdoms, and they frequently fought among themselves and boundaries kept changing due to the continuous wars. So totally നമുക്കൊരു ഒറ്റ ബാക്കി പറയുകയാണെങ്കിൽ എന്താണ് അന്നത്തെ ആ സിറ്റുവേഷൻ എന്ന് പറയുന്നത്? എന്താണ് അവിടെ നടന്നത്? പൊളിറ്റിക്കൽ ഫ്രാഗ്മെന്റേഷൻ ആയിരുന്നു. ദെൻ നെക്സ്റ്റ്, ഈ കാലഘട്ടത്തിലാണ് ഈ രാജ്പുത് കിങ്ഡംസ് അഥവാ രാജ്പുത് വംശങ്ങൾ ശക്തമാകുന്നത്. 7ാം നൂറ്റാണ്ട് മുതൽ 8ാം നൂറ്റാണ്ട് വരെയാണ് ഇവരുടെ ഭരണം സജീവമാകുന്നത്. 12ാം നൂറ്റാണ്ടിൽ ഈ മുസ്ലിം രാജാക്കന്മാർ ഇന്ത്യ കീഴടക്കുന്നത് വരെ ഇവരുടെ ആധിപത്യം തുടർന്നുകൊണ്ടിരുന്നു. എന്നാൽ അതിനുശേഷവും ചില രാജ്പുത് രാജ്യങ്ങൾ തകരാതെ പിടിച്ചുനിന്നു. മുസ്ലിം അധിനിവേശത്തിന്റെ സമയത്ത് ഹൈന്ദവ സംസ്കാരവും വിശ്വാസങ്ങളും സംരക്ഷിച്ചു നിർത്തിയതും ഈ രാജ്പുത് വംശമായിരുന്നു. ആൻഡ് ദിസ് ഈസ് ഇമ്പോർട്ടൻറ്റ് ഫോർ എക്സാംസ്, ഓർത്ത് വെക്കണം. ഓക്കെ, സോ അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. രാജ്പുത് ഡോമിനൻസ് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ്? 7th and 8th സെഞ്ച്വറീസിലാണ്. ആൻഡ് ഇതെന്തായിരുന്നു കണ്ടിന്യൂഡ് ചെയ്തു ടിൽ 12th century. ആൻഡ് മെനി രാജ്പുത് സ്റ്റേറ്റ്സ് സർവൈവ്ഡ് ഈവൻ ആഫ്റ്റർ ദ മുസ്ലിം കോൺക്വസ്റ്റ്. സോ ഇവിടെ രാജ്പുത് കിങ്ഡംസ് ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ഇവർ ഹിന്ദു റിലീജിയൻ ആൻഡ് കൾച്ചറിനെ, മുസ്ലിം ഇൻവേഷൻസിൻ്റെ സമയത്തും ഹിന്ദു റിലീജിയൻ ആൻഡ് കൾച്ചറിനെ പ്രൊട്ടക്റ്റ് ചെയ്തിരുന്ന കിങ്ഡംസ് ആയിരുന്നു ഈ രാജ്പുത് കിങ്ഡംസ്. ഇനി നമുക്ക് പ്രധാനപ്പെട്ട ചില രാജ്പുത് വംശങ്ങളെ പരിചയപ്പെടാം. ആദ്യത്തേത് ഗുർജാര പ്രതിഹരാസ് ആണ്. രാജ്പുത് ഭരണാധികാരികളിൽ ഏറ്റവും ആദ്യത്തെ കൂട്ടരായിരുന്നു ഇവർ. ഇവരുടെ ആദ്യത്തെ വലിയ നേതാവ് ഹരിശ്ചന്ദ്രയായിരുന്നു. ഇദ്ദേഹം രാജ്പുതാനയിലെ വലിയൊരു പ്രദേശം തന്നെ കീഴടക്കി ഭരിച്ചു. ബിൻമാൽ ആയിരുന്നു ഇവരുടെ തലസ്ഥാനം. ആൻഡ് ഇവരുടെ ഒരു ശാഖ ഗുജറാത്തിലും മറ്റൊരു ശാഖ അവന്തിയിലും ഭരിച്ചിരുന്നു. അതാണ് നമ്മളിവിടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഗുർജാര പ്രതിഹരാസ്, their earliest Rajput rulers, first great leader Harishchandra, and they conquered large territories in Rajputana and were a capital Binmal. Branches, one at Gujarat and another at Avanti. Next, ഇനി നമ്മൾ അടുത്തതായിട്ടുള്ള രാജ്പുത് വംശങ്ങളിലെ ഏറ്റവും വീരന്മാരായിട്ട് കണക്കാക്കപ്പെടുന്ന ചൗഹാൻസ് ആണ്. അജ്മേർ കേന്ദ്രമാക്കിയായിരുന്നു ഇവരുടെ ഭരണം. ഇവരുടെ കൂട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാജാവായിരുന്നു വിഗ്രഹരാജ്. ഇദ്ദേഹമാണ് ഡൽഹി പിടിച്ചടക്കുന്നത്. ഡൽഹി ഇവരുടെ കയ്യിലായതുകൊണ്ട് തന്നെ മുഹമ്മദ് ഗൗരിയുടെ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നത് ഈ ചൗഹാന്മാർക്കായിരുന്നു. അതാണ് നമ്മളിവിടെ പറയുന്നത്. They are considered as the most valiant Rajput rulers and they ruled from Ajmer. ഇവരുടെ ഇമ്പോർട്ടൻറ്റ് കിങ് വിഗ്രഹരാജ്. they occupied at Delhi. ബലം എന്തിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത്, അവരവിടെ ഡൽഹിയിൽ ഭരിച്ചിരുന്ന കാലഘട്ടത്തിൽ ഇവർക്ക് മുഹമ്മദ് ഗൗരിയുടെ സൈഡിൽ നിന്നുള്ള ഒരുപാട് അറ്റാക്സ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഇനി രാജ്പുത് കിങ്ഡത്തിലെ മറ്റൊരു പ്രധാന രാജവംശമാണ് പരമാറാസ്. ഈ വംശത്തിലെ ഏറ്റവും മികച്ച രാജാവ് ഭോജ ആയിരുന്നു.
സൈനികപരമായ വിജയങ്ങൾക്കും അതേപോലെ തന്നെ സാംസ്കാരികമായ നേട്ടങ്ങൾക്കും ഇദ്ദേഹം ഒരേപോലെ പ്രശസ്തനായിരുന്നു. അതാണ് നമ്മളോട് പറയുന്നത്. പരമാറാസ്, ദർ ഇമ്പോർട്ടൻറ്റ് രാജ്പുത് ഡൈനാസ്റ്റി ആൻഡ് ഗ്രേറ്റസ്റ്റ് കിങ് ബോജ. ഇദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് അല്ലെങ്കിൽ ഈ ഒരു പരമാറാസിൻ്റെ കോൺട്രിബ്യൂഷൻസ് എന്തായിരുന്നു? മിലിറ്ററി, കോൺക്വസ്റ്റ്, കൾച്ചറൽ അച്ചീവ്മെൻറ്റ്സ്. ഇനി എക്സാംസിന് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് വരില്ല, എന്നാലും ഇത് അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും. സോ എന്തായിരിക്കും ഇത്രയും വീരന്മാരായിട്ടുള്ള ബ്രേവ് ആയിട്ടുള്ള ഈ രാജ്പുത്തുകളെ പരാജയപ്പെട്ടു പോകാൻ കാരണം? അതിനുള്ള പ്രധാന കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഒന്ന്, ഇവർ എപ്പോഴും തമ്മിൽ തല്ലുകൂടിക്കൊണ്ടേയിരുന്നു. പുറത്തു നിന്നൊരു ശത്രു വരുമ്പോൾ പോലും ഇവർ ഒന്നിക്കാൻ തയ്യാറായില്ല. അവർക്ക് കൃത്യമായ രാഷ്ട്രീയ ദീർഘവീക്ഷണവും ഇല്ലായിരുന്നു. പരസ്പരമുള്ള പക കാരണം മുസ്ലിം ആക്രമണകാരികൾക്കെതിരെ ഒരുമിച്ച് നിൽക്കാൻ ഇവർക്ക് സാധിച്ചില്ല. ഒറ്റ വരിയിൽ ഉത്തരം പറഞ്ഞാൽ എന്തായിരിക്കും? There is lack of unity among them. അവർക്ക് അവരുടെ ഇടയിൽ ഒരു ഐക്യമില്ലായ്മയായിരുന്നു മെയിൻ അവരുടെ പരാജയത്തിന് കാരണമായത്. അതാണ് നമ്മളോട് പറയുന്നത്. They constantly fight among themselves, never united against a common enemy, lack of political foresight, continuous rivalries, and they failed to offer united resistance to Muslim invaders. ഒറ്റ വാക്കിൽ പറഞ്ഞ എന്താണ്? There was lack of unity among them. സോ ഇനി നമുക്ക് ഇതേ കാലഘട്ടത്തിൽ ലോക ചരിത്രത്തിൽ നടന്ന മറ്റൊരു വലിയ മാറ്റം നോക്കാം. ദാറ്റ് ഈസ് ബർത്ത് ഓഫ് ഇസ്ലാം. അറേബ്യയിലെ മക്കയിലാണ് ഇസ്ലാം മതം ആരംഭിക്കുന്നത്. ഇതിൻ്റെ സ്ഥാപകൻ പ്രവാചകൻ മുഹമ്മദ് നബിയായിരുന്നു. ഇദ്ദേഹം മക്കയിലെ ധനികരായ ആളുകൾ അദ്ദേഹത്തിൻ്റെ സ്പീച്ചസിനെ എതിർത്തപ്പോൾ അദ്ദേഹത്തിന് മക്ക വിട്ടു പോകേണ്ടി വന്നു. അങ്ങനെ 622 AD അദ്ദേഹം മദീനയിലേക്ക് പലായനം ചെയ്യുകയാണ്. അതാണ് നമ്മളിവിടെ പറയുന്നത്. ഒറിജിൻ ഓഫ് ഇസ്ലാം. ബർത്ത് ഓഫ് ഇസ്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് മെക്ക. ഫൗണ്ടർ പ്രോഫറ്റ് മുഹമ്മദ്. വൈ ഡിഡ് മുഹമ്മദ് ലീവ് മെക്ക? എന്തായിരുന്നു കാരണം? വെൽത്തി പീപ്പിൾ ഓഫ് മെക്ക ഒപ്പോസ്ഡ് ഹിസ് ടീച്ചിങ്സ്. ദെൻ അതിനുശേഷം വേർ ഡിഡ് ഹി ഗോ? ഹി മൈഗ്രേറ്റഡ് ടു മെദീന. അതെന്നായിരുന്നു ചോദിച്ചാൽ 622 AD. ഇനി ഈ 622 AD എന്ന വർഷം പരീക്ഷകൾക്ക് ഇമ്പോർട്ടൻ്റ് ആകാൻ കാരണം ഒന്ന്, ഈ വർഷമാണ് മുസ്ലിം കലണ്ടറിൻ്റെ തുടക്കമായി കണക്കാക്കുന്നത്. ഇതിനെ ഹിജ്റ ഇറ എന്നും വിളിക്കുന്നു. മദീനയിൽ പോയ അദ്ദേഹം 8 വർഷങ്ങൾക്ക് ശേഷം തൻ്റെ അനുയായികളോടൊപ്പം മക്കയിലേക്ക് തന്നെ തിരിച്ചെത്തി. 632 AD അദ്ദേഹം മരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണശേഷം അദ്ദേഹത്തിൻ്റെ അനുയായികൾ സ്ഥാപിച്ച സാമ്രാജ്യമാണ് ഖലീഫത്ത് അഥവാ ഖിലാഫത്ത്. ഇതിലെ പ്രധാനപ്പെട്ട 2 ഭരണവംശങ്ങളായിരുന്നു ഉമയ്യദാസ് ആൻഡ് അബ്ബാസിദ്. ഇവർ യുദ്ധങ്ങളിലൂടെ തങ്ങളുടെ സാമ്രാജ്യം വികസിപ്പിക്കുകയും ഇസ്ലാം മതം പല സ്ഥലങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയും ചെയ്തു. അതാണ് നമ്മളിവിടെ പറയുന്നത് 622 AD ഇമ്പോർട്ടൻസ്. ഒന്ന്, മുസ്ലിം കാലണ്ടറിൻ്റെ സ്റ്റാർട്ട്, ബിഗിനിങ് ഓഫ് മുസ്ലിം കാലണ്ടർ ആൻഡ് സ്റ്റാർട്ട് ഓഫ് ഹിജ്റ ഇറ. ദെൻ ഇദ്ദേഹത്തിൻ്റെ തിരിച്ചു വരവും അദ്ദേഹത്തിൻ്റെ മരണം എങ്ങനെയായിരുന്നു? റിട്ടേൺ ടു മെക്ക ആഫ്റ്റർ 8 years വിത്ത് ഹിസ് ഫോളോവേഴ്സ്. ആൻഡ് ഇദ്ദേഹം മരിക്കുന്നത് 632 AD. ആഫ്റ്റർ മുഹമ്മദ് ഡെത്ത് ഹിസ് ഫോളോവേഴ്സ് എസ്റ്റാബ്ലിഷ്ഡ് ആൻ എംപയർ കോൾഡ് കലീഫേറ്റ്. ഇദ്ദേഹത്തിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കലീഫ് ഡൈനാസ്റ്റീസും നോക്കി വെക്കുക. ഇദ്ദേഹത്തിൻ്റെ അച്ചീവ്മെൻറ്റ്സ് അല്ല ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടായ അച്ചീവ്മെൻറ്റ്സ് ഒന്ന് എന്താണ്? ദേ എക്സ്പാൻഡഡ് ദെയർ എംപയർ ത്രൂ കോൺക്വസ്റ്റ് ആൻഡ് സ്പ്രെഡ് ദ റിലീജിയൻ ഓഫ് ഇസ്ലാം ടു ഡിഫറെൻറ്റ് റിലീജിയൻസ്. സോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് പഠിച്ച കാര്യങ്ങൾ വേഗത്തിലൊന്ന് റിവൈസ് ചെയ്യാം. After Harsha, there was no political unity in North India for 500 years. And Rajput dominance വരുന്നത് 7th to 12th centuriesലാണ്. And they are the defenders of Hindu religion and culture at that time. Then Gurjara Pradharas, earliest Rajput rulers, അവരുടെ ലീഡർ ഹരിചന്ദ്ര, ക്യാപിറ്റൽ ബിൻമാൽ, and ഇവർ റൂൾ ചെയ്ത branches, one at Gujarat and another at Avanti. Then about Chauhans, they ruled Ajmer. Important king Vigraharaj occupied Delhi, faced Muhammad Ghori. Then Paramaras, important king Boja, famous for military and cultural achievements.
രാജ്പുത്തിന്റെ വീക്ക്നെസ് എന്തായിരുന്നു? ലാക്ക് ഓഫ് യൂണിറ്റി ആൻഡ് കോൺസ്റ്റന്റ് ഇന്റേണൽ വാൾസ്. ദെൻ ഇസ്ലാം, ഒറിജിൻ മെക്ക, ഫൗണ്ടർ പ്രോഫറ്റ് മുഹമ്മദ്, ആൻഡ് 622 AD ഹിജ്റ സ്റ്റാർട്ട് ചെയ്തു. റിട്ടേൺഡ് ആഫ്റ്റർ 8 years, ഡൈഡ് ഇൻ 632 AD. And a caliphate established by followers of Muhammad. Then they spread Islam through conquest, important dynasties, Umayyads and Abbasids. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും നല്ലതുപോലെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ഏർലി മിഡീവൽ ഇന്ത്യയുടെ ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ പാർട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. നെക്സ്റ്റ് ക്ലാസ് തൊട്ട് നമ്മൾ മിഡീവൽ ഇന്ത്യയുടെ മെയിൻ ടോപ്പിക്സിലേക്ക് കടക്കുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ബോക്സിൽ ചോദിക്കാൻ മടിക്കരുത്. നിങ്ങൾക്ക് ഈ ക്ലാസ് ഉപകാരപ്പെട്ടെങ്കിൽ, പഠിക്കാൻ എളുപ്പമായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും നന്നായി പഠിക്കുക. കീപ് സ്റ്റഡിങ് ആൻഡ് സ്റ്റേ കൺസിസ്റ്റന്റ്. See you in the next class.